രാവിലെ മുതൽ കിളികളുടെ കലപിലാ ശബ്ദം. അപ്പോൾ ഞാൻ കണ്ടതാണ് കരിയില കിളി. ഇരുണ്ട തവിട്ട നിറമാണ്. ധാരാളം കിളികളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കൂട് വച്ച് കാണും. അങ്ങനെ നോക്കിയപ്പോഴാണ് അതാ ഒരു കൂട് മരത്തിനിടയിൽ. കൂടിൻ്റെ അകം കാണാൻ പറ്റുന്നില്ല. മുട്ടയിടാനാണെന്ന് തോന്നുന്നു. കിളികൾ അടുത്ത് തന്നെയുണ്ട്. ചിലപ്പോൾ ഇതായിരിക്കും അമ്മ കിളി. അങ്ങനെ ഞാൻ ഒരുവിധം കൂട്ടിലേക്ക് എത്തി നോക്കി. അതാ മുട്ടകൾ, നീലമുട്ടകൾ. 3 or 4 എണ്ണമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ആദ്യമായാണ് കാണുന്നത്. ഇതുവരെ നീലമുട്ടകൾ ഞാൻ കണ്ടിട്ടേയില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.